Second problem, a vertical petrol engine 150 mm diameter and 200 mm stroke has a connecting rod 350 mm long. The mass of the piston is 1.6 kilogram and the engine speed is 1800 rpm. On the expansion stroke with the crank angle 30 degree from top dead center, the gas pressure is 350 kN per meter square. Determine the net thrust on piston. അപ്പോൾ നെറ്റ് ടെസ്റ്റ് പറയുമ്പം അവിടെ വരും എഫ് പി അത് കണ്ടുപിടിക്കുക. റിസൾട്ടന്റ് ലോഡ് ഓൺ ദി ഗഡ്ജ് ഓൺ പിൻ എന്ന് പറയുമ്പോൾ ഇതൊന്ന് ഗഡ്ജ് ഓൺ പിൻ. സോ റിസൾട്ടന്റ് ലോഡ് ഓൺ ദി ഗഡ്ജ് ഓൺ പിൻ എന്ന് പറയുമ്പോൾ എഫ് ക്യൂ അത് കണ്ടുപിടിക്കുക. നെക്സ്റ്റ് ത്രസ്റ്റ് ഓൺ ദി സിലിണ്ടർ വാൾ എന്ന് പറയുമ്പോൾ ത്രസ്റ്റ് എഫ് എൻ. The last speed above which the gauge on pin load would be reversed in direction. In all the so based on the first given data, diameter of the piston is given 150 mm 0.15 meter. Then stroke length is given L equal to capital L equal to 2R equal to 200 millimeter. So capital letter L is equal to 0.2 meter and small letter r is equal to 0.1 meter. Length of the connecting rod equal to 0.35 meter. Mass of the reciprocating parts 1.6 kilogram. Then speed, rotational speed of the crank equal to 1800 rpm. Theta equal to 30 degree on the expansion stroke. So thoracic suction, മുകളിലോട്ട് കംപ്രഷൻ, എക്സ്പാൻഷൻ, എക്സോസ്റ്റ്. അപ്പോൾ എക്സ്പാൻഷൻ സ്ട്രോക്ക് എന്ന് പറയുമ്പോൾ ആക്സലറേഷൻ ആണ്, കംപ്രഷൻ സ്ട്രോക്ക് എന്ന് പറയുമ്പോൾ ഡീസലറേഷൻ ആണ്. സോ ആക്സലറേഷൻ സ്ട്രോക്കിൽ പിസ്റ്റൺ ഈസ് ആക്സലറേറ്റഡ് ഫ്രം ടി ഡി സി ടു ബി ഡി സിയിലേക്ക് പിസ്റ്റൺ ആക്സലറേറ്റ് ചെയ്താണ്. ഇപ്പോൾ 0 to 180, 180 to 360. അപ്പോൾ 0 to 180യിൽ പിസ്റ്റൺ ഈസ് ഗോയിങ് ടുവേർഡ്സ് ഡൗൺവേർഡ് from TDC to BDC. So ആ കേസിൽ inertia force of the piston നെഗറ്റീവ് ആയിട്ട് എടുക്കുന്നു, കാരണം ഇത് താഴോട്ടേക്ക് ആക്സിലറേഷൻ ആണ്. ദെൻ BDC to TDC എന്ന് വരുമ്പോൾ 180 to 360 അല്ലേ. അപ്പോൾ എന്താ വരുക ഇവിടെ? piston is decelerated from BDC to TDC. So Fi we will take it as negative. അതേമാതിരി downward stroke of the piston from TDC to BDC downward stroke ആകുമ്പോൾ weight of the reciprocating parts WR is equal to നമ്മൾ പോസിറ്റീവായിട്ട് എടുക്കുന്നു. അതേമാതിരി upward stroke പിസ്റ്റൺ മേലെ താഴെ മേലോട്ടേക്ക് പോകുന്ന സമയത്ത് BDC to TDCയിലേക്ക് പിസ്റ്റൺ മേലോട്ടേക്ക് പോകുന്ന സമയത്ത് നമ്മൾ weight of the reciprocating parts നെഗറ്റീവായിട്ടും എടുക്കുന്നുണ്ട്. So our piston effort is equal to, our equation is FL, net load on the piston plus or minus inertia force of the piston plus or minus weight of the reciprocating parts minus frictional resistance is equal to 0. So here frictional resistance is not given, so take it as 0. So our equation will become FP is equal to FL. ഇവിടെ മൈനസ് വരാൻ എന്താ കാരണം? നെഗറ്റീവ് വരാൻ എന്താ കാരണം? piston is accelerated from TDC to BDC. On the expansion stroke എപ്പോഴും എന്താണ്ടാവുക? ആക്സലറേഷൻ ആയിരിക്കും. കംപ്രഷൻ സ്ട്രോക്കിൽ എപ്പോഴും നെഗറ്റീവ് ഡീസലറേഷൻ. എക്സ്പാൻഷൻ സ്ട്രോക്കിൽ എപ്പോഴും പിസ്റ്റൺ ആക്സലറേറ്റഡ് ആണ്. ആയതിനാൽ ഇനേർഷ്യ ഫോഴ്സ് Fi എന്ന് പറയുന്നത് നെഗറ്റീവായിട്ട് എടുക്കുന്നു. അതേമാതിരി എക്സ്പാൻഷൻ സ്ട്രോക്കിൽ വെയിറ്റ് ഓഫ് ദ റെസിപ്രോക്കേറ്റിംഗ് പാർട്സ് ഗോയിങ് ടുവേർഡ്സ് ഡൗൺവേർഡ്. ആയതിനാൽ WR എന്ന് പറയുന്നത് പോസിറ്റീവായിട്ട് എടുക്കുന്നു. അപ്പോൾ എക്സ്പാൻഷൻ സ്ട്രോക്കിൽ WR പോസിറ്റീവും Fi നെഗറ്റീവും ആയിരിക്കും. എന്നാൽ കംപ്രഷൻ സ്ട്രോക്കിൽ WR നെഗറ്റീവും ഇനേർഷ്യ ഫോഴ്സ് പോസിറ്റീവ് ആയിരിക്കും. അത് ഓർക്കുക. സോ ദാറ്റ്സ് വൈ ഹിയർ ഓൺ ദ എക്സ്പാൻഷൻ സ്ട്രോക്ക് വിത്ത് ക്രാങ്ക് ആംഗിൾ 30 ഡിഗ്രി ആണ്. സോ ദാറ്റ്സ് വൈ
theta equal to 30 degree and Fy also negative. So Fp is equal to Fl minus Fy positive Wr. So ഇത് F1, FP, TDC, BDC, ഇത് പോയിന്റ് P, ഗഡ്ജൽ പിന്നിനെ ലൊക്കേറ്റ് ചെയ്ത പോയിന്റ് P. അതേമാതിരി ക്രാങ്ക് പിന്ന് ഇൻഡിക്കേറ്റ് ചെയ്ത പോയിന്റ് ആണ് C. ഇത് FQ, ഫോഴ്സ് അറൗണ്ട് ദി കണക്റ്റിംഗ് റോഡ്. R means radius of the crank. The TDC, the BDC, the 0 to 180 degree, then from 180 to 360 rotation. So Fp is equal to Fl minus Fy minus Wr is equal to Mr into G. Mass of the reciprocating parts, it is given 1.6 into 9.81, so 56.68 Newton. Inertia force Mr omega square into cos theta plus cos 2 theta divided by n. Omega 2 by n by 60, so 188.5 radian per second. Small train is equal to L by R, length of the connecting rod divided by radius of the crank. That is equal to 0.35 divided by 0.1, so 3.5. Then Fy is equal to 1.6 into 188.5 whole square into 0.1 into cos 30 plus cos 60 divided by 3.5. So you will get Fy is equal to 5735.7 Newton. Then load of the piston is equal to pressure to area. കാരണം ഇവിടെ പ്രഷർ ഒന്ന് മാത്രമേ തന്നിട്ടുള്ളൂ. കഴിഞ്ഞ പ്രോബ്ലത്തിൽ P1 ഉം P2 തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് P1 മൈനസ് P2 ഇൻറ്റു എ എന്ന് പറഞ്ഞത്. സോ ഇവിടെ ഒറ്റ വൺ സൈഡ് പ്രഷർ മാത്രമേ തന്നിട്ടുള്ളൂ. അതായത് സിംഗിൾ സിലിണ്ടർ സിംഗിൾ ആക്ടിംഗ് പിസ്റ്റൺ ആണ് ഈ പ്രോബ്ലം. കഴിഞ്ഞ പ്രോബ്ലം സിംഗിൾ സിലിണ്ടർ ഡബിൾ ആക്ടിംഗ് പിസ്റ്റൺ ആയിരുന്നു. അപ്പോൾ പ്രഷർ ഈസ് ഗിവൺ അതിനെ 750 to 10�3 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. കിലോമീറ്റർ ആയതോടെ ന്യൂട്ടണിലേക്ക് മാറ്റുക. ഇൻറ്റു പൈ ബൈ 4 ഇൻറ്റു diameter is given 0.15 square. So Fl is equal to 13,253.6 Newton. Now Fp is equal to Fl minus Fy plus Wr. ഇവിടെ പ്ലസ് ആവുന്നത്. It's plus. So you will get 7,533.6 Newton. Fl 13,000 വരും, പക്ഷേ Fp 7,000 വരും. കാരണം ഇവിടെ ഇനേർഷ്യ ഫോഴ്സിനെ ഓവർകം ചെയ്യണം. അതുകൊണ്ടാണ് Fp വാല്യൂ കുറഞ്ഞത്. ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഫോഴ്സ് അലോങ് ദി കണക്റ്റിംഗ് റോഡ് ആണ്. സോ ദി ഇക്വേഷൻ ഈസ്, അത് അല്ലെങ്കിൽ നമുക്ക് പറയാം ഗഡ്ജൽ പിന്നിലുള്ള ലോഡ് എന്ന് പറഞ്ഞാൽ FQ ആണ് കണ്ടുപിടിക്കേണ്ടത്. FQ is equal to Fp divided by cos phi എന്നൊരു ഇക്വേഷൻ ഉണ്ട്. അതേമാതിരി FQ is equal to Fn divided by sin phi, ഈ രണ്ട് ഇക്വേഷൻ ഉണ്ട്. അപ്പോൾ Fp നമ്മൾ ഓൾറെഡി കണ്ടുപിടിച്ചു. അപ്പോൾ ഈ ഇക്വേഷൻ ഉപയോഗിച്ചിട്ട് FQ കാണാം. ഈ ഇക്വേഷൻ FQ sin phi പറഞ്ഞാൽ Fn കണ്ടുപിടിക്കാൻ പറ്റും. സോ ഇവിടെ FQ is equal to Fp divided by cos phi, sin phi is equal to phi അറിയില്ല. സോ phi കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ആണ് sin phi is equal to sin theta divided by n. So sin 30 divided by 3.5, 0.1429. So from this phi is equal to 8.21 degree. Next FQ is equal to Fp divided by cos phi. Fp ന്റെ വാല്യൂ അറിയാം 7,533.6 divided by cos 8.21 equal to 7,611.7 Newton. Similarly, Fn is equal to Fq into sin phi. 7,611.7 into sin 8.21 equal to 1,086.95 Newton. Next, മറ്റേ കണ്ടീഷൻ ലാസ്റ്റ്. അപ്പോൾ അത് കണ്ടുപിടിക്കാൻ വേണ്ടത്, അത് കണ്ടുപിടിക്കാൻ നമുക്കിപ്പോൾ കണ്ടുപിടിച്ച നമുക്ക് 1,800 ആണ് നമ്മുടെ n. അപ്പോൾ ആ എന്നിൻ്റെ വാല്യൂ കൂടിയാൽ മാത്രമേ ആ ലോഡ് റിവേഴ്സ് ആവും. ഓക്കെ, അപ്പോൾ അതിനെന്തായിരിക്കണം, എന്നിൻ്റെ വാല്യൂ കൂടണമെങ്കിൽ നമ്മൾ നേരത്തെ കണ്ടുപിടിച്ച Fl-ഉം Wr ഉണ്ടല്ലോ, അത് രണ്ടും ആഡ് ചെയ്താൽ അതിൻ്റെ സം എന്ന് പറയുന്നത് ഇനേർഷ്യ ഫോഴ്സിൻ്റെ സമ്മിനേക്കാളും കുറവായിരിക്കണം. ഈ കേസിൽ ഇനേർഷ്യ ഫോഴ്സ് ഇത് രണ്ടും കൂടി ആഡ് ചെയ്താൽ അതിനേക്കാളും ചെറുതാണ് ഇനേർഷ്യ ഫോഴ്സ്. പക്ഷേങ്കിൽ നമ്മുടെ ക്വസ്റ്റ്യൻ പ്രകാരം ഗഡ്ജൽ പിൻ ലോഡ് റിവേഴ്സ് ആണെങ്കിൽ എന്ത് വേണം, ഇനേർഷ്യ ഫോഴ്സ് എന്ന് പറയുന്നത് Fl-ഉം Fy-യും
എഫ് എല്ലും ഡബ്ല്യു തമ്മിൽ ആഡ് ചെയ്തിട്ടാകുമ്പോൾ അതിനേക്കാളും വലിയ വാല്യൂ ആയിരിക്കണം നമുക്ക് ഇവിടെ കിട്ടേണ്ടത്. അപ്പോൾ അത് കിട്ടണമെങ്കിൽ എന്താ വേണ്ടി, നമുക്കിവിടെ മാസ് ഓഫ് റെസിപ്രോക്കൽ പാർട്സിനെ മാറ്റാൻ പറ്റില്ല, ആറും മാറ്റാൻ പറ്റില്ല, ഒമേഗ സ്പീഡിന് മാത്രമേ മാറ്റം വരുത്താൻ പറ്റൂ. ഓക്കെ, സോ Fy is equal to mr omega square r into cos theta plus cos 2 theta divided by n, which has to be greater than 13,253 FL plus WR. WR is equal to this. അപ്പോൾ ഇത് കിട്ടി, ഇതിനകത്തുനിന്ന് omega square into 0.16 which is greater than, ഇതിലൂടെ ആഡ് ചെയ്യുക 13,269.28. So from this, square root of omega equal to 287.98 കിട്ടി. ഇവിടെ omega 188 ആണ്, ഇവിടെ 287 കിട്ടി. So 2 pi n by 60 is equal to 287.98. So from this you will get the value of n is equal to 2737. ഇവിടെ കിട്ടുന്നത് 1800 ആണ്. 1800 ഇവിടെ 2737.9 RPM. അങ്ങനെ ഒരു കണ്ടീഷൻ വരുന്ന സമയത്താണ് ആ ഗഡ്ജൻ പിന്നിലെ ലോഡ് ചെയ്യുന്നത് റിവേഴ്സ് ചെയ്യാൻ പറ്റുന്നത്. ഗഡ്ജൻ പിൻ ലോഡ് ഈസ് റിവേഴ്സ്ഡ്. സ്പീഡ് അബവ് ദിസ് ദ ഗഡ്ജൻ പിൻ ലോഡ് വുഡ് ബി റിവേഴ്സ്ഡ് ഇൻ ഡയറക്ഷൻ ആണ് ക്വസ്റ്റ്യൻ. ഗഡ്ജൻ പിന്നിലെ ലോഡ് വരുമ്പോൾ FQ ആണ്, ഏതെങ്കിലുള്ള FQ. അപ്പോൾ നമ്മളോട് പറയുന്നത് ഈ ലോഡ് ഇപ്പോൾ റിവേഴ്സ് ചെയ്യുക, എന്നിട്ട് ഏറോ ഇങ്ങനെ വേണം, ഇങ്ങനെ കിട്ടണം ഈ ലെവലിൽ. ഓക്കെ, അപ്പോൾ അതിനുള്ള കണ്ടീഷൻ എന്ന് പറയുന്നത് Fy ഗ്രേറ്റർ ദാൻ Fy പ്ലസ് FW. ഇത് ഈ കണ്ടീഷൻ അങ്ങോട്ട് ഓർമ്മിച്ചാൽ മതി, എന്നാൽ പിന്നെ എളുപ്പത്തിൽ സോൾവ് ചെയ്യാൻ പറ്റും. സ്പീഡ് അബവ് വിച്ച് ദ ഗഡ്ജൻ പിൻ ലോഡ് വുഡ് ബി റിവേഴ്സ്ഡ് ഇൻ ഡയറക്ഷൻ എന്ന് കണ്ടാൽ നമ്മൾ ആ കണ്ടീഷൻ ഓർമ്മിക്കുക. Fy ഗ്രേറ്റർ ദാൻ FL പ്ലസ് WR.